എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ട്രെയിലർ കപ്ലിംഗ് ആൻഡ് അൺകപ്ലിംഗ് വീഡിയോ ആണ് ചെയ്യുന്നത്. ഇപ്പം എൻ്റെ കേബിൾ കംപ്ലീറ്റ് ആകെ കെട്ടായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അതേപോലെ ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും റിവേഴ്സ് എടുക്കേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ യൂ ടേൺ അടിക്കേണ്ട അവസ്ഥ വന്നു കഴിഞ്ഞാൽ ആ കേബിൾ വലിഞ്ഞ് പൊട്ടാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് കറക്റ്റ് ആക്കേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ അതോടുകൂടി അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുന്നു ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ kbnl വ്ളോഗ്സിൻ്റെ ഇൻസ്റ്റഗ്രാമിലോ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. കേബിൾ കണ്ടോ കെട്ടായിട്ട് കിടക്കുകയാണ്. ആകെ ബലൂണ് പൊന്തിക്കാനുള്ളതാണ്. ഇത് ഈ സൈഡിലേക്ക് പുഷ് ചെയ്തിട്ട് ഈ സൈഡിലേക്ക് ആക്കി കഴിഞ്ഞാൽ ബലൂൺ പൊന്തും, ഈ സൈഡിലേക്ക് ആക്കി കഴിഞ്ഞാൽ ബലൂൺ റിലീസാവും. അപ്പോൾ ഇതാണ് ബലൂണ്. ഇത് അപ്പോൾ ഈ രണ്ട് ബലൂണും പൊന്തിന് കാണിച്ചു തരാം. കേട്ടോ, രണ്ട് ബലൂണും പൊന്തിന് കാണാം. ഇങ്ങനെയാണ് റാമ്പിൽ ബലൂണ് പൊന്തിക്കുക. അതേപോലെ തന്നെ ഇത് ഇവിടെ ആക്കി കഴിഞ്ഞാൽ ബലൂണ് റിലീസായി ഇത് താഴത്തേക്ക് പോരും. അതേപോലെ തന്നെ റിലീസാവണം. കേട്ടോ, പതുക്കെ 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 പഴയ പൊസിഷനിൽ വന്നിട്ട് ഓട്ടോമാറ്റിക് അത് സ്റ്റോപ്പ് ആവും. ഇതിന് സമയമെടുക്കും, വീഡിയോയിൽ ലെങ്ത് കൂടുക കാരണം കൊണ്ട് അത് ഓട്ടോമാറ്റിക്കിന് താഴ്ത്തു വരും. ഒരു വീല് പൊന്തി നിൽക്കണം. ഇപ്പോൾ ആ വീല് ഇത് 5 സെക്കൻഡ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ വീല് താഴ്ന്നു വരും. കണ്ടോ, ആ വീല് താഴ്ത്തേക്ക് വന്നു. ഇനി അതേപോലെ തന്നെ 5 സെക്കൻഡ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ വീല് നേരെ മുകളിലേക്കും പോകും. അപ്പോൾ ആ വീല് നേരെ മുകളിലേക്ക് പോയി. കാണാം, വീല് നേരെ മുകളിലേക്ക് പോകുന്നു. അപ്പോൾ ട്രെയിലർ അൺകപ്ലിംഗ് ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് ഫസ്റ്റ് ചെയ്യേണ്ടത് ട്രെയിലറിൻ്റെ ബ്രേക്ക് ഇടുക എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ട്രെയിലർ ബ്രേക്ക്. ഇത് വലിക്കുക. അപ്പോൾ ഇത് ജസ്റ്റ് താഴത്തേക്ക് ഇങ്ങനെ ആക്കുക. എന്നിട്ട് ഇത് വലിച്ചു കഴിഞ്ഞാൽ ഓപ്പൺ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ട്രെയിലർ പൊന്തിക്കും. അപ്പോൾ ഈ സെൻറ്റർ ബട്ടൺ ഞെക്കിയതിന് ശേഷം ഈ ലൈറ്റ് കൂടെ M2 കത്തും. അപ്പോൾ അതിന് ശേഷം ഇത് ഞെക്കി കഴിഞ്ഞാൽ നമ്മുടെ ട്രെയിലർ പൊന്തും. അങ്ങനെ മാക്സിമം ഹൈറ്റ് വയ്ക്കുക. അതിന് ശേഷം ലെഗ് താഴ്ത്തുക. അപ്പോൾ ഇനി ലെഗ് താഴ്ത്താനായിട്ട് പോവാണ്. അപ്പോൾ ഇതിങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാൽ ലെഗ് താഴ്ന്നു വരും. ഇതിപ്പോൾ ഒരു കൈ കൊണ്ട് പിടിക്കുന്ന കാരണം കൊണ്ട് വീഡിയോ കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ ഞാൻ ലെഗ് താഴ്ത്തിയതിന് ശേഷം ഞാൻ വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ കാണാം, ലെഗ് പിടിച്ചതിന് ശേഷം ഈ ഒരു ഗ്യാപ്പിൽ നിർത്തുക. ഇപ്പം എൻ്റെ കേബിൾ കണ്ടോ കെട്ടായിട്ട് കിടക്കുകയാണ് ആകെ. ഇത് ഞാൻ കറക്റ്റാക്കി വെച്ചതാണ്, പക്ഷേ ചില സമയത്ത് ഇതിങ്ങനെ കെട്ടായിട്ട് കിടക്കും. അപ്പോൾ ഇങ്ങനെ ആവാൻ പാടില്ല. ഇതായി കഴിഞ്ഞാൽ കണ്ടോ നമ്മുടെ ഇതിന് പ്രശ്നമാണ്. ഇത് കട്ടായി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ അതൊന്ന് കറക്റ്റാക്കിയിട്ട് വീണ്ടും കണക്ട് ചെയ്യാനായിട്ടാണ്. അപ്പോൾ ഇത് പിടിക്കുന്ന ഇത് കാണിച്ചു തരാം. കണ്ടോ, ഈ കേബിള് ഇതായിട്ട് കിടക്കണം, ബെൻഡല്ല കെട്ടായിട്ട് കിടക്കണം. അപ്പോൾ അതൊന്ന് നിവർത്തണം. അതേപോലെ തന്നെ ഈ കേബിൾ. അപ്പോൾ ഇതെല്ലാതും ഊരിയെടുക്കണം. അപ്പോൾ ഇതിൽ കാണാം ഇതിപ്പോൾ കറക്റ്റ് ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇത്
എടുക്കേണ്ടത്. അതേപോലെ തന്നെ ഇത് ഊരാനും ഇതേപോലെ തന്നെ ഇത് പിടിപ്പിക്കാനുമായിട്ട് സിമ്പിൾ പരിപാടിയാണ്. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ഒരു കൈ കൊണ്ട് തന്നെ ഇതിങ്ങനെ കണക്ട് ചെയ്യാനും പറ്റും. ഇത് കുഴപ്പമില്ല, ഇത് കണക്ട് ചെയ്യാനായിട്ട് വലിയ സീനില്ല. പക്ഷേ ഇത് കണക്ട് ചെയ്യാനായിട്ട് ഒരു ചെറിയൊരു ഇതുണ്ട്. ഒരു കൈ കൊണ്ട് പറ്റില്ല, രണ്ട് കൈ കൊണ്ട് തന്നെ ചെയ്യണം, കാരണം ഇത് എയർ പൈപ്പ് കാരണം കൊണ്ട്. ഇതിപ്പോൾ ഇത് ഇവിടെ നിന്ന് ട്രെയിലർ ഈ കേബിള് റിലീസ് ചെയ്യുന്ന ടൈമിൽ ഇത് ഇവിടെ നിന്ന് ഊരിയിട്ട് ഇതിൽ വയ്ക്കും. അതേപോലെ തന്നെ അടുത്ത ചെറുത് ഊരിയിട്ട് ഇതിൽ, അതേപോലെ അടുത്ത ഇതിൽ പിന്നത്തെ ഇതിൻ്റെ ഉള്ളിലാണ് വയ്ക്കുക. അപ്പം ഇനി നമ്മൾ ട്രെയിലർ കണക്ട് ചെയ്യാനായിട്ട് പോണ് വീണ്ടും. ഇനി റിമോട്ടിൽ ഈ സെൻറ്റർ ബട്ടൺ ഞെക്കിയിട്ട് സെൻട്രലത്തെ ലൈറ്റ് കത്തി കഴിഞ്ഞാൽ ഈ മുകളിലേക്കുള്ള ഞെക്കി കൊടുക്കുക. ഇവിടെ അങ്ങനെ പൊന്തി വരും. ഇപ്പോൾ റിവേഴ്സ് എടുത്ത് ഇത് കണക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ രണ്ട് ഇതും തമ്മിൽ നോക്കുക, ഇത് രണ്ടും ഒരേപോലെ വന്നിരിക്കും കേട്ടോ. ഇത് വലിച്ചു കഴിഞ്ഞാൽ റിലീസ് ചെയ്യുന്ന ടൈമിൽ ഇത് വലിച്ചു കഴിഞ്ഞാൽ ഇത് ഇവിടെ വരെ വന്നിക്കും. ഇതിപ്പോൾ കണക്ട് ചെയ്തപ്പോൾ ഇത് റിവേഴ്സ് പോയി. ഇനി ഇത് പൊന്തിക്കുക, ലെഗ് പൊന്തിക്കുക വീണ്ടും. ഇപ്പോൾ ഇത് കണക്ട് ചെയ്ത് അതിന് ശേഷം ലെഗ് മുകളിലേക്ക് ആക്കി ഇനി ഇതിൽ നോക്കി കഴിഞ്ഞാലായിട്ട് അറിയാം ഇവിടെ ട്രെയിലറിൻ്റെ ഹൈറ്റ് കറക്റ്റ് അല്ല എന്നുള്ളതിൽ കാണാം. അപ്പോൾ നമ്മളത് കറക്റ്റ് ആക്കുമ്പോൾ ഈ ഹൈറ്റ് കറക്റ്റ് ആക്കുന്ന ബട്ടൺ ഇതാണ്. അതല്ലെങ്കിൽ റിമോട്ടിലും ചെയ്യാം, ഞാൻ കാണിച്ചു തരാം. ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ അതതിന്ന് മാഞ്ഞു പോയി. ഇപ്പോൾ കറക്റ്റായി. ഈ ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ M2 വന്നു കഴിഞ്ഞാൽ ഈ ഗ്രീൻ ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ ട്രെയിലർ കറക്റ്റ് അതിൻ്റെ പഴയ പൊസിഷനിലേക്ക് വരും. ഇതിലിപ്പോൾ മുഴുവനായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ കാണിച്ചിട്ടില്ല, കാരണം ട്രെയിലർ ഉപയോഗിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഉപയോഗിക്കാനായിട്ട് അറിയുന്ന ആൾക്കാരെ സംബന്ധിച്ച് ഈ ഒരു ചെറിയൊരു ഇത് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. മുഴുവൻ ഭാഗമില്ലെങ്കിലും മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പരിമിതിയിൽ ചെയ്തത്, ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്.